ടെയിലറിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 80-ാമത്തെ ക്ലാസ് ആണ് ഇന്ന് എടുക്കുന്നത് കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഓണം സ്പെഷ്യൽ ആണ് ചെയ്യുന്നത്. അതായത് കിഡ്സിനുള്ള പട്ടുപാവാടയും ബ്ലൗസും ആണ് നമ്മൾ ഇന്ന് തയ്ച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ ഈ ഓണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും തന്നെ കേരള സാരി ഇല്ലെങ്കിൽ പട്ടുപാവാട, ദാവണി ഇതെല്ലാമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പോ നമ്മളെ പോലെയൊക്കെയുള്ള സാധാരണ വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാനമാണ് ഇതുപോലത്തെ പട്ടുപാവാട തയ്ച്ചു കൊടുക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ തുണി മേടിച്ചു വെക്കുക, അതുമല്ലെങ്കിൽ കസ്റ്റമർ കൊണ്ടുവരുന്ന തുണിയിൽ തയ്ച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു സീസണിൽ മാത്രമേ നമുക്ക് പട്ടുപാവാട നമ്മൾ ഉപയോഗിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഒരു കേരളപ്പിറവി. ഇത് രണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടുപാവാട അങ്ങനെ ആരും തന്നെ അധികം ഉപയോഗിക്കാറില്ല. ഓരോ ഫെസ്റ്റിവലിനും ഓരോ ഡ്രസ്സാണ് നമ്മളെല്ലാവരും ചൂസ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഓണത്തിന് മെയിൻ ആയിട്ട് പട്ടുപാവാട ഇല്ലാത്ത ഓണം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെയുള്ള വീട്ടില് എല്ലാവരും തന്നെ പട്ടുപാവാട ഒന്നെങ്കിൽ മേടിക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ പഴയ സാരിയൊക്കെ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇതൊരു ബിസിനസ് ആക്കണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമേ നമുക്ക് തുണി ഏതെടുക്കണമെന്ന് പറഞ്ഞു പോവാം. ഞാനിപ്പോ ഇവിടെ ബ്ലൗസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തുണി എടുത്തിരിക്കുന്നത്. ഇത് സ്കേർട്ട് പോർഷന് വേണ്ടിയിട്ടാണ്, അതായത് പട്ടുപാവാടക്ക് വേണ്ടിയിട്ട് ഈ തുണിയും ബ്ലൗസിന് വേണ്ടിയിട്ട് ഈ തുണിയുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതില് വലിയ പട്ടൊന്നും ഇല്ല, പട്ടുപാവാട എന്ന് പറയുമെങ്കിലും ഞാനിപ്പോ വാങ്ങിയിരിക്കുന്ന തുണിയില് കുറച്ചിങ്ങനെ ഗോൾഡൻ ഷെയ്ഡ് പ്രിന്റ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇതുപോലത്തെ കുറെ കോമ്പിനേഷൻ നമുക്ക് മിക്ക റെഡിമെയ്ഡ് ഷോപ്പിലും കാണാൻ കിട്ടും. അപ്പൊ തുണി എടുക്കുമ്പോൾ ഒന്നെങ്കിൽ പട്ടുപാവാടയും ബ്ലൗസിനും വേണ്ടിയിട്ട് സെറ്റായിട്ട് കിട്ടും. പക്ഷേ അത് എടുക്കുവാണെങ്കിൽ നമുക്ക് അധികം അതിന് തുണി ഉണ്ടാവത്തില്ല. നമ്മൾ ഈ സ്കേർട്ട് തയ്ക്കുമ്പോണ്ടല്ലോ, നല്ല ചുരുക്കിട്ട് തയ്ച്ചാൽ മാത്രമേ അതിപ്പോ എത്ര വയസ്സുള്ള കുട്ടികളാണെങ്കിലും ഇട്ട് കഴിയുമ്പോൾ ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പൊ എപ്പോഴും പട്ടുപാവാടയ്ക്കും ബ്ലൗസിനും തുണി മുറിച്ച് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെയാവുമ്പോൾ നമുക്കൊരു 1.5 മീറ്ററോളം എക്സ്ട്രാ മേടിക്കാം. ഇപ്പൊ ഒരു 10 വയസ്സൊക്കെയുള്ള കുട്ടിക്കാണെങ്കിലും ഒരു 2.5 മീറ്റർ തുണിയൊക്കെ മേടിക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ കയ്യിലുള്ള കാശിനൊക്കെ അനുസരിച്ചിട്ട് കുറച്ചും കൂട്ടിയൊക്കെ വാങ്ങിക്കാം കേട്ടോ. പഴയ സാരി ആണെങ്കിൽ അത്രയും നല്ലത്, നമ്മൾ ഉടുക്കാത്ത കസവ് സാരി കേരള സാരിയൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്, നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാം. ഞാനിപ്പോ ഇത് പറയാൻ കാര്യം വരുന്നത് കൊണ്ടല്ല, ഞാൻ മോൾക്കൊരു 6 വയസ്സൊക്കെയുള്ള സമയത്ത് പട്ടുപാവാടയ്ക്കും ബ്ലൗസിനും വേണ്ടിയിട്ട് സെറ്റായിട്ട് വാങ്ങിച്ചിരുന്നു. പക്ഷെ അതുകൊണ്ട് പാവാട തയ്ച്ചിട്ടുണ്ടല്ലോ, ഒരു ഫ്ലെയറും കിട്ടിയില്ല. സാധാരണ നമുക്ക് പ്ലീറ്റ്സ് ഒരു 1 ഇഞ്ചിലെ വ്യത്യാസത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ കുറച്ചുകൂടി ഉള്ളിലോട്ട് കയറ്റി ഇടുവാണെങ്കിൽ ഉണ്ടല്ലോ, ആ സ്കേർട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ടിട്ടാണ് മുറിച്ച് മേടിച്ചാൽ മതിയെന്ന് പറയുന്ന കേട്ടോ. അപ്പൊ ഞാൻ ബ്ലൗസിന് വേണ്ടിയിട്ട് ഈ ഒരു പാർട്ടും സ്കേർട്ടിന് വേണ്ടിയിട്ട് ഈ ഒരു തുണിയും, ഇത് നൈറ്റി ബിറ്റ് ആണ്. പക്ഷെ ഒരു കുഴപ്പവും ഇല്ല, നൈറ്റി ബിറ്റ് വെച്ചിട്ട് ചെയ്യാമോ എന്ന് കുറെ പേർക്ക് സംശയം ഉണ്ടാവും. അത് നമ്മൾ വാങ്ങിക്കുന്ന തുണി അനുസരിച്ചിരിക്കും. ഞാനിപ്പോ വാങ്ങിയിരിക്കുന്ന ഈ 2 തുണിക്കും 180 രൂപയാണ് പ്രൈസ്. അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവുകയും താനും. രണ്ടും തമ്മിൽ നല്ല കോമ്പിനേഷനും ഉണ്ട്, നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ലൈനിങ് ഒന്നും ആവശ്യമില്ല, കാര്യം ഇത് കോട്ടൺ തുണിയാണ്. നിങ്ങൾ എടുക്കുന്ന തുണിക്ക് കട്ടി കുറവാണെങ്കിൽ ലൈനിങ്ങും കൂടെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് 10 വയസ്സ് പ്രായത്തിലുള്ള കുട്ടികൾക്ക് പറ്റിയ അളവിലാണ്. പക്ഷെ അത് എത്ര വയസ്സിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ രീതിക്ക് കട്ട് ചെയ്യാം, അളവിൽ മാത്രമേ മാറ്റം വരുത്തുള്ളൂ. ഇപ്പൊ ഒരു 10 വയസ്സുള്ള കുട്ടിയുടെ അളവായിരിക്കില്ല 15 വയസ്സുള്ള കുട്ടിക്ക് വരുന്നത്. അളവിൽ മാത്രം മാറ്റം വരുത്തുക, ബാക്കിയുള്ള കട്ടിംഗ് മെത്തേഡും സ്റ്റിച്ചിങ് മെത്തേഡും എല്ലാം സെയിം തന്നെയാണ് കേട്ടോ, അതിലൊന്നും ഒരു വ്യത്യാസവും വരത്തില്ല. അപ്പോ തുണിയെ പറ്റിയ ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തന്നു. ഒന്നെങ്കിൽ സാരി എടുക്കാം, ഇല്ലെങ്കിൽ കട്ട് പീസ് മുറിച്ച് വാങ്ങിക്കാം, അതുമല്ലെങ്കിൽ സെറ്റ് ആയിട്ടുള്ള തുണി കിട്ടും അതും വാങ്ങിക്കാം. ഞാൻ തുണി എടുക്കാൻ വേണ്ടി കുറച്ച് നേരത്തെയാണ് പോയത്. അപ്പോൾ പട്ടുപാവാടെ ബ്ലൗസിന്റെ തുണി ഞാൻ നോക്കിയിരുന്നു, പക്ഷേ അത്ര നല്ലതല്ല, പഴയ സ്റ്റോക്കൊക്കെ അടിക്കുന്നേ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം നല്ല മഴയല്ലേ, പോവാനും മടി. കാരണം നമ്മൾ തുണിയൊക്കെ വാങ്ങിക്കാൻ ഈ മഴയത്ത് പോവുകയാണെങ്കിൽ നമ്മളും ആകെ ടയേർഡാവും, തുണിയും നനഞ്ഞു പോവും. അപ്പൊ ഈ മഴയൊക്കെ ഒന്ന് മാറിയിട്ടിറങ്ങാന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ നിങ്ങൾക്ക് കുറെ പേര് ചോദിക്കുന്നുണ്ട്, കാരണം നേരത്തെ തന്നെ ഇതൊന്ന് പഠിച്ചു വെക്കാനായിരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് തമ്മിൽ നല്ല ഒരു കോമ്പിനേഷൻ ഉണ്ടേ എന്താനും. അപ്പൊ മോളും പറഞ്ഞു എനിക്ക് ഇതുകൊണ്ട് മതി, വേറെ തുണിയിൽ ചെയ്യണ്ട, മമ്മി നല്ല ഭംഗിയുണ്ടല്ലോ കാണാനെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇന്ന് ഇപ്രാവശ്യം മോൾക്ക് ഈ തുണിയിലാണ് പട്ടുപാവാട ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യമേ ബ്ലൗസ് ചെയ്യാം, എന്നിട്ട് വേണം സ്കേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ നിങ്ങൾ അളവൊക്കെ ബോഡിയിൽ നിന്നോ ഇല്ലെങ്കിൽ ഒരു അളവ് പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കാം കേട്ടോ. ഞാനിപ്പോ ഓൾറെഡി മോളുടെ ബോഡിയിൽ നിന്ന് അളവൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ടെയിലറിംഗ് ക്ലാസിന്റെ 2-ാമത്തെയാണോ 3-ാമത്തെയാണോ എന്നറിയില്ല, ആ ഒരു ക്ലാസ്സിൽ ഞാൻ കറക്റ്റ് ആയിട്ട് ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് അളവൊക്കെ എടുക്കേണ്ടതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എന്റെ കയ്യിൽ ഇതുപോലത്തെ 2 കഷ്ണമാണ് ഉള്ളത് കേട്ടോ, തുണിതേ ഇതുപോലത്തെ 2 കഷ്ണമാണ് ഉള്ളത്. ഇതാ ഇത്രയുള്ള 2 കഷ്ണമുണ്ട്. ഇത് നൈറ്റി ബിറ്റിന്റെ ബാക്കി പീസാണ്. നമുക്കിത് ഫസ്റ്റ് 2 ആയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കണം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് 2 ആയിട്ട് മടക്കിയിടുക.
നിങ്ങളുടെ കയ്യിലെ കുറച്ച് വലിയ കഷ്ണമാണ് ഉള്ളതെങ്കിൽ അതെങ്ങനെയാണ് മടക്കേണ്ടതെന്ന് കാണിച്ചുതരാം. ഇപ്പോ മോളുടെ ചെസ്റ്റ് അളവ് വെച്ചിട്ട് നമുക്കിതൊന്ന് മടക്കിയിടാം. ഇപ്പൊ ഒരു ഉദാഹരണമായിട്ട് 24 ഇഞ്ചാണ് ചെസ്റ്റ് അളവെന്ന് കരുതുക കേട്ടോ. റൗണ്ടായിട്ട് നമ്മൾ ബോഡിയിൽ വെക്കുമ്പോൾ ഇതാ 24 കിട്ടി. അറിയാലോ നമ്മുടെ ഈ ഒരു കൈ ഗ്യാപ്പ് ഇട്ട് വേണം ചെസ്റ്റ് അളവ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുന്ന അളവ് 24 ആണ്. അപ്പോൾ നമ്മൾ തുണിയിൽ എടുക്കുമ്പോൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് ഇങ്ങനെ തുണി നിവർത്തി ഇടുക. ചിലപ്പോൾ കസവൊക്കെ ഉണ്ടാവും താഴെ ഭാഗത്ത്. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് താഴെ ഭാഗത്ത് അതൊക്കെ വെച്ചിട്ട് വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനത്തെ തുണി ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തന്നാൽ. അപ്പോൾ നമ്മുടെ അളവ് 24 ഇഞ്ചാണ്. അപ്പോൾ എന്ത് ചെയ്യണം, 24 കാൽ ഭാഗം എടുക്കുക. അപ്പോൾ വരുന്ന അളവാണ് 6 ഇഞ്ച്. അതേക്കൂടെ 2 ഇഞ്ചോ 3 ഇഞ്ചോ വരെ നമുക്ക് 3 ഇഞ്ച് വരെ കൂട്ടിയെടുക്കാൻ കിട്ടും. കാരണം സൈഡിൽ കുറച്ച് നമ്മൾ വീതി കൂട്ടി വെക്കുവാണെങ്കിൽ അവർ നടക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഇറങ്ങിയിരിക്കത്തില്ല. നമുക്ക് ചെറിയൊരു സ്ലിറ്റൊക്കെ വേണമെങ്കിൽ സൈഡിൽ കൊടുക്കാം. അപ്പോൾ നമുക്കൊരു 3 ഇഞ്ച് എക്സ്ട്രാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വരുന്ന അളവാണ് 9 ഇഞ്ച്. ഈ 9 ഇഞ്ചിൽ വെച്ചിട്ടായിരിക്കണം തുണി ഇങ്ങനെ മടക്കി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെയാണ് തുണി മടക്കേണ്ടത്. അപ്പൊ നമുക്കധികം തുണി വേസ്റ്റ് പോകത്തില്ല. ഇല്ലെങ്കിൽ എന്ത് പറ്റും, കുറെ തുണി വേസ്റ്റ് പോകും. നമ്മൾ എപ്പോഴും കട്ട് ചെയ്ത് പഠിക്കുമ്പോൾ ആണെങ്കിലും തയ്ക്കുമ്പോൾ ആണെങ്കിലും തുണി അധികം നശിപ്പിക്കാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാര്യം സ്ലീവിന് വേണ്ടി വരും, പിന്നെ ബാലൻസ് തുണി നമുക്ക് നെക്കിനോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ തുണി ഇഷ്ടം പോലെ വേണ്ടി വരും. അപ്പൊ നമ്മൾ ഒന്നും നോക്കാതെ ചുമ്മാ അങ്ങോട്ട് വെട്ടി നശിപ്പിക്കുവാണെങ്കിൽ പിന്നെ തുണി വേറെ പോയി മേടിക്കേണ്ടി വരുവേ. അപ്പൊ അങ്ങനെ വേണം മടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്റെ കയ്യിൽ ചെറിയ കഷ്ണം ആയതുകൊണ്ടിട്ട് ഞാൻ നേരെ ദേ ഇതിങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇതിന്റെ മീതെ രണ്ടാമത്തെ കഷ്ണം കൂടെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതാ രണ്ട് കഷ്ണവും ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ടിന്, ഇത് ബാക്ക് പാർട്ടിന്. ഏതിന് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ബാക്കോ ഫ്രണ്ടോ, അത് മുകളിലിരിക്കുന്നതോ താഴെ ഇരിക്കുന്നതോ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി വേണം നമുക്കിതിൽ അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ മോൾക്ക് ബ്ലൗസിന് ലെങ്ത് കൊടുക്കുന്നത് ഒരു 17 ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് നമുക്ക് താഴത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. 17 ഇഞ്ചിനെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 18.5 ഇഞ്ചാണ് വേണ്ടത്. ഞാനിപ്പോൾ കാണിച്ചുതരാം, ഞാൻ താഴത്ത് അളന്ന് വെച്ചിട്ടുണ്ട്. ഇതാ 17 ഇഞ്ചാണ് ലെങ്ത്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുമ്പോൾ 18.5 ഇഞ്ച്. ഇതിവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി ഒന്ന് വരച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ആണെങ്കിലും കട്ട് ചെയ്താൽ മതി. ഇതിങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള അളവെല്ലാം മാർക്ക് ചെയ്യും. താഴെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഷോൾഡറും ആംഹോളും ചെസ്റ്റ് എല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. 6 ഇഞ്ചാണ് ഷോൾഡറിന് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടേപ്പിങ്ങിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന അളവാണ് 6 ഇഞ്ച് ഷോൾഡറിന് വീതി. താഴത്തേക്ക് ലെങ്ത്തും 6 തന്നെയാണ്. അപ്പോൾ ഇവിടെ 6 ഇഞ്ച് ലെങ്ത് കൊടുത്തു. 10 വയസ്സിനുള്ള പ്രായത്തിലുള്ള അളവാണ് കാണിക്കുന്നത്. മുകളിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. 3 ഇഞ്ചാണ് സെൻറ്റർ, അത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ കാണുന്നതാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ്. അതിങ്ങനെ സ്ട്രെയിറ്റ് ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ഇവിടെ അളക്കാനായിട്ട്. അപ്പോൾ മോളുടെ ചെസ്റ്റ് സൈസ് 26 ഇഞ്ചാണ്. ആദ്യമേ നമുക്കിതിൻ്റെ കാൽ ഭാഗം വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുന്ന അളവാണ് 6.5 ഇഞ്ച്. 6.5 × 4 26 ഇഞ്ചാണ്. അപ്പോൾ 6.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അതിനുശേഷം 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 8.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ആം ഹോൾ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ അങ്ങോട്ട് കുഴിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഷേപ്പിന് ലെങ്ത് കൊടുക്കാം. ഷേപ്പ് ലെങ്ത് വരുന്നത് 10.5 ഇഞ്ചാണ് ഷേപ്പ് ലെങ്ത് വരുന്നത്. ഇനി നമുക്കിവിടെ വിട്ട് കൊടുക്കാം കേട്ടോ. വിട്ട് വരുന്നത് 6 ഇഞ്ചാണ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 8 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. താഴെ നമുക്ക് വേണമെങ്കിൽ ഇതേ ചെസ്റ്റ് അളവ് തന്നെ കൊടുക്കാം കേട്ടോ. ഈ ഭാഗത്തൊക്കെ വണ്ണമുള്ള പിള്ളേർക്കാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് കൊടുക്കുക. ഞാൻ ദാ ഇവിടെ കറക്റ്റ് ഇതേ വീതി തന്നെ അങ്ങോട്ട് കൊടുക്കാൻ പോവാണ്. ഇവിടെ ഇപ്പോൾ തയ്യൽ തുമ്പ് എല്ലാം ചേർത്തിട്ട് 9 ഇഞ്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ ദാ ഈ 9 ഇഞ്ച് തന്നെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവ തമ്മിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. തയ്യൽ തുമ്പ് ചേർത്ത ഭാഗത്തു കൂടെയാണ് മാർക്ക് ചെയ്ത് പോകുന്നത്. ഇത് കറക്റ്റ് ബോഡി ഫിറ്റിൽ വരുന്ന അളവാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങോട്ട് നമ്മളിതൊന്ന് മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചില പിള്ളേർക്ക് ഈ ഭാഗത്ത് കുറച്ച് വണ്ണം, അതായത് ആ ബട്ടക്സിന്റെ ഭാഗത്തൊക്കെ കുറച്ച് വണ്ണം ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ ഒന്ന് റൗണ്ടായിട്ട് അളക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ അതിൻ്റെ കാൽഭാഗം കൊടുക്കുക. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. എൻ്റെ മോൾക്കെന്ന് പറയുമ്പോൾ അധികം വണ്ണമില്ല, എന്നെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഇങ്ങനെയാണ്.
കുറച്ച് വൈഡ് ആക്കി കൊടുക്കാട്ടോ. ഈ ബ്ലൗസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ നെക്ക് വൈഡ് ആക്കിയില്ലെങ്കിൽ കാണാൻ ഒരു രസം ഉണ്ടാവത്തില്ല. നിങ്ങൾ മിക്ക റെഡിമെയ്ഡ് പട്ടുപാവടയും ബ്ലൗസും നോക്കിയും ബ്ലൗസ് ഇങ്ങനെ കുരുളിക്ക് കയറിയിരിക്കുന്ന പോലെ ഇരിക്കും. ആ ഒരു ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഒരു കംഫർട്ടബിൾ ഉണ്ടാവത്തില്ല, നമ്മൾ കാണുന്നവർക്കാണെങ്കിലും ഒരു അഭംഗിയായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ഒരു 10 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് 2.5 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് നെക്കിന് വീതി കൊടുക്കാം. അപ്പൊ 2.5 ഇഞ്ച് വീതി കൊടുത്തു. ഇനി ബാക്ക് നെക്ക് നമുക്കൊരു 3 ഇഞ്ച് ഇറക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ 3 ഇഞ്ച് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ നെക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിൽ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് വേണം അവിടെ നമുക്ക് ഉക്സും അയ്യും വെക്കേണ്ട ഭാഗമൊക്കെ ഒന്ന് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നെക്ക് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ ബാക്ക് നെക്ക് എടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ദേ നെക്കിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി അടുത്തത് സ്ലീവ് ചെയ്യാം. സ്ലീവ് ചെയ്തിട്ട് നമുക്ക് സ്കേർട്ടിലേക്ക് പോവാം. സ്ലീവിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലത്തെ 4 കഷ്ണം തുണിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചുരുക്കെല്ലാം ഇട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള സ്ലീവ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2 കഷ്ണം ഒരു ഭാഗത്തേക്കും ബാക്കിയുള്ള 2 കഷ്ണം രണ്ടാമത്തെ സ്ലീവിന് വേണ്ടിയിട്ടും. അപ്പോൾ എനിക്ക് അധികം നീളത്തിലുള്ള തുണി ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീതിക്കുള്ള 2 കഷ്ണം തുണി എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ രണ്ടും വെച്ചിട്ട് ജോയിന്റ് ചെയ്യും. എന്നിട്ട് സെന്ററിൽ കുറേയധികം ചുരുക്കുകൾ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഫുള്ളായിട്ട് ചുരുക്ക് വരുന്ന സ്ലീവാണ് ഈ ഒരു പട്ടുപാവാടയൊക്കെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലത്തെ 4 കഷ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. കാര്യം നമുക്ക് ഇവിടേക്ക് ഒന്ന് തയ്ച്ചിട്ട് വേണം ചുരുക്കെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു അളവിലേക്ക് ഇതിനെ ഒന്ന് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ കട്ടിംഗ് അല്ലേ, കട്ടിംഗ് എല്ലാം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സ്ലീവ് ചെയ്യാം കേട്ടോ. അപ്പൊ തുണി അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചേക്കാം. അടുത്തത് നമുക്ക് ഇതിന്റെ സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്ത് എടുക്കാം. സ്കേർട്ട് പോർഷനിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം വരുന്നത്. കാര്യം ചുരുക്കിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ എത്ര ഇഞ്ച് വീതിയാണ് തുണിക്ക് വേണ്ടത്? ചുമ്മാ നമുക്ക് അങ്ങോട്ട് തുണി കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല, എല്ലാത്തിലും ഒരേ അളവുണ്ട് അല്ലേ. അപ്പൊ ദേ ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു നൈറ്റി ബിറ്റ് ഒന്ന് വിടർത്തി അങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. ഫസ്റ്റ് ലെയറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തുണിയുടെ നീളമാണ് ഈ കാണുന്നത്, ഇതാണ് വീതി. തുണി ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെങ്ങനെയാണ് നമുക്ക് വീതി എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നമുക്ക് ആദ്യമേ നമ്മളുടെ കട്ട് ചെയ്ത് വെച്ച ഒരു യോക്ക് പാർട്ട് വേണം, അതായത് ബ്ലൗസിന്റെ 1 കഷ്ണം വേണം. അതിന്റെ താഴത്തെ വീതിക്കനുസരിച്ചിട്ടാണ് നമുക്ക് സ്കേർട്ടിന് വീതി കൊടുക്കേണ്ടത്. അതെ, ഒരു ബ്ലൗസിന്റെ പാർട്ട് എടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടോ ഫ്രണ്ട് പാർട്ടോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിങ്ങനെ ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കുക. ഈ വീതിക്കനുസരിച്ചിട്ട് വേണം നമുക്ക് സ്കേർട്ട് പാർട്ടിന് വീതി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഒന്നെങ്കിൽ 3 ഇരട്ടി എടുക്കാം. തുണി ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 4 ഇരട്ടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആദ്യമേ ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എത്ര ഇഞ്ചാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കണം. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് നോക്കേണ്ടത് കേട്ടോ. ഈ അറ്റം ടേപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ അറ്റം ഇവിടെ. ഇതിപ്പോൾ ഉള്ളത് 18 ഇഞ്ചാണ് ഉള്ളത്. ഇപ്പൊ ഈ ഒരു കണക്ക് ഞാൻ ഈ ഒരു ബുക്കിലേക്കൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അതായത് എനിക്കിപ്പോ വന്ന അളവ് 18 ഇഞ്ചാണ്. നമ്മളെ തുണിയിലെ വീതി എടുത്തപ്പോ 18 ഇഞ്ച് വന്നു. ഒന്നെങ്കിൽ നമുക്ക് 3 ഇരട്ടിയായിട്ട് എടുക്കാം. അപ്പൊ എന്ത് ചെയ്യണം, 18 × 3 ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. അപ്പൊ വരുന്ന അളവാണ് 54 ഇഞ്ച്. ഈ 54 എന്നുള്ളത് ഒരു ഭാഗത്തേക്ക് വരുന്ന അളവാണ്. സെയിം ഇതേ അളവ് തന്നെ നമുക്ക് ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ടും വേണം. ഫ്രണ്ടിലും 54, ബാക്കിലും ചുരുക്കിടാൻ വേണ്ടിയിട്ട് 54. ഇനി തുണിയുണ്ട്, കുറച്ചധികം നിങ്ങൾ തുണി എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 4 ഇരട്ടി എടുക്കാം. അപ്പൊ എന്ത് ചെയ്യണം, 18 × 4 ഒന്ന് ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ വരുന്ന അളവാണ് 72 ഇഞ്ച്. ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ടും 72 എടുക്കുക, ബാക്കിന് വേണ്ടിയിട്ടും ഇതേ അളവ് തന്നെ. ഫുള്ളായിട്ട് വരുന്നല്ല കേട്ടോ, ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള അളവാണ് 72. സെയിം ഇതേപോലെ തന്നെ വീതിക്ക് ഒരു തുണിയും കൂടെ നമുക്ക് ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ട് വേണം. അപ്പൊ ഞാനിപ്പോ ഇവിടെ എടുത്തിരിക്കുന്ന തുണിയിൽ എനിക്ക് 3 ഇരട്ടി വരെ കിട്ടത്തുള്ളൂ. അപ്പൊ എനിക്ക് വേണ്ട അളവാണ് 54. ഫ്രണ്ടിലേക്കും 54, സെയിം ഇതേ അളവ് തന്നെ ബാക്കിലേക്കും 54. ഇങ്ങനെയാണ് നമുക്ക് തുണി എടുക്കേണ്ടത്. ഒരിക്കലും ഇതിന്റെ 2 ഇരട്ടി, അതായത് 18 + 18, അപ്പൊ നമുക്ക് 2 ഇരട്ടി ആവുമല്ലോ, അങ്ങനെ എടുക്കരുത് കേട്ടോ. ഒന്നെങ്കിലും 3, ഇല്ലെങ്കിൽ 4. 5 ഇരട്ടി വേണ്ട, 4 വരെ മതി. 4 എടുക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് പ്ലീറ്റ്സ് അതിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇവിടെ 3 ഇരട്ടി, അതായത് 54 ഇഞ്ച് വീതിയാണ് എടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഈ തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്കിതിൽ ആ വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ദേ ഈ ഒരു തുണി ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് താഴെ വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീതി മാർക്ക് ചെയ്യും വേണ്ടല്ലോ. ദാ ഈ ഭാഗത്തു നിന്ന് വേണം 54 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ഒരു ഭാഗത്തേക്ക്. സെയിം ഇവിടെ നിന്ന് തന്നെ ഇങ്ങോട്ടേക്കും 54 ഇഞ്ച് വീതി ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ലെങ്ത് എത്ര ഇഞ്ച് ആണോ അതിൽ വെച്ചിട്ട് തയ്യൽ തുമ്പെല്ലാം ചേർത്തിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഞാൻ കറക്റ്റ് ഈ ഭാഗത്തു നിന്ന് ടേപ്പിന് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും 54 മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും 54 മാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ആയിട്ടാണ് എനിക്കിപ്പോൾ തുണിയുള്ള കേട്ടോ. നമുക്കിനി ഈ ഭാഗത്ത് വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. അതാ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, രണ്ട് തുണി ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നിന്റെ മീതെ ഒന്നൊന്ന് നമുക്ക് മുകളിലോട്ട് കയറ്റി വെക്കാം, എന്നിട്ട് വേണം ലെങ്ത് മാർക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ലെങ്ത് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ മോൾക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത് 35 ഇഞ്ച് ലെങ്ത് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് അരഭാഗത്ത് ടേപ്പ് വെക്കുക, താഴത്തേക്ക് ഫ്ലോർ ലെങ്ത് വരെ നമുക്ക് ഈ ഒരു പാവാടയ്ക്ക് ലെങ്ത് കൊടുക്കണം. കാൽമുട്ട് വരെ ഇല്ലെങ്കിൽ മുക്കാൽ ഭാഗമൊക്കെ ആണെങ്കിൽ കാണാനൊരു ഭംഗിയും ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ ഫ്ലോർ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോൾക്ക് വരുന്ന അളവാണ് 35 ഇഞ്ച്. ഇതിൽ നിന്ന് നമുക്ക് 2 ഇഞ്ച് ഇല്ലെങ്കിൽ 3 ഇഞ്ച് മൈനസ് ചെയ്യണം കേട്ടോ. ആ ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ചിൽ നമ്മൾ ഒരു ബെൽറ്റ് പാർട്ട് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ 3 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഇഞ്ച് മൈനസ് ചെയ്താലും മതി. അപ്പോൾ എനിക്ക് വരുന്ന അളവാണ് 35 ഇഞ്ചിൽ നിന്ന് 3 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ വരുന്ന അളവ് 32 ഇഞ്ച്. ഈ 32 കൂടെ ഒരു 1/2 ഇഞ്ച് മാത്രം തയ്യൽത്തുമ്പം മതി. അതെന്താണെന്ന് അറിയോ, നമുക്ക് ഈ ബെൽറ്റ് പാർട്ടും നമ്മുടെ സ്കേർട്ട് പാർട്ടും കൂടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി മാത്രം 1/2 ഇഞ്ച്. താഴെ ഭാഗത്ത് നമുക്ക് തയ്യൽത്തുമ്പിൻ്റെ ആവശ്യമില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് താഴെ കസവ് ഉണ്ടാവും, എനിക്കിപ്പോൾ തേരു ഭാഗമാണ് താഴെ വന്നിരിക്കുന്നത്, അപ്പോൾ ഇത് മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ട അളവ് 32.5 ഇഞ്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനെൻ്റെ ടേപ്പ് ഇവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ട്, എനിക്ക് കറക്റ്റ് ആയിട്ട് ഇതിലിപ്പോൾ 32.5 ഇഞ്ച് അളവ് ഉണ്ട്. ഓക്കെ, എനിക്കിതിൽ ഇനി പ്രത്യേകിച്ചൊരു കട്ടിങ്ങും വേണ്ട. നിങ്ങൾ എടുക്കുന്ന തുണിയിൽ ലെങ്ത് കൂടുതലാണെങ്കിൽ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി ബെൽറ്റ് പാർട്ടാണ് ഉള്ളത്. അത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ആ ഒരു അളവ് അനുസരിച്ചിട്ടായിരിക്കും ബെൽറ്റ് പാർട്ടിന് വീതി കൊടുക്കുന്നത്. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, നാളെ നമുക്കിതിനൊരു നെക്ക് ഡിസൈൻ കൊടുക്കണ്ടേ. നല്ല ഭംഗിയുള്ള നെക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ള ഫുൾ സ്റ്റിച്ചിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ഇട്ടുതരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, നാളത്തെ ക്ലാസ്സിൽ കാണാം.